ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ പി ക്രിയേറ്റീവ് വേൾഡിൻ്റെ മറ്റൊരു കിടിലം ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അടൂരിലാണ്, നമ്മുടെ സ്വന്തം സ്ഥലത്താണുള്ളത്. നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ശില സന്തോഷ് എന്ന് പറഞ്ഞ ആ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്, ശില മ്യൂസിയത്തിലേക്കാണ് വന്നത്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ള ചേട്ടൻ്റെ മോളായ അതുല്യയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അതുല്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എവിടെ പഠിക്കുന്നത്? എവിടെ? തപോവൻ. അതുല്യ നമ്മുടെ ചേട്ടൻ്റെ മോളാണ്, തപോവൻ സ്കൂളിലാണ് പഠിക്കുന്നത്, ഇവിടെ മണക്കാല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തായാലും ഒന്ന് നോക്കാം. ഹായ്, നമസ്കാരം, ഞാൻ ശില സന്തോഷ്. ഏകദേശം ശില മ്യൂസിയം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ തുവയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശില മ്യൂസിയം. ഇവിടുത്തെ ഒരു പ്രത്യേകം എന്ന് പറഞ്ഞാൽ 2500 പുരാവസ്തുക്കളും 1500 പഴയ പത്രങ്ങൾ. പഴയ പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ടൈറ്റാനിക് മറിഞ്ഞ വാർത്ത, ഹിരോഷിമയിൽ ബോംബ്, നാഗസാഗരി വീണയൊക്കെ ആയിട്ടുള്ള പഴയ പത്രങ്ങൾ. കൂടാതെ 2700 കാർട്ടൂണുകൾ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാർട്ടൂണുകൾ നമ്മുടെ കയ്യിലാണ്. ശങ്കർ സാറ്, കുട്ടി സാറ്, ടോം സാറൊക്കെ വരച്ച കാർട്ടൂണുകൾ. 1300 ഔഷധ സസ്യങ്ങൾ, ഒരു 70 വെറൈറ്റി വാഴകൾ, 45 കൂടുതൽ വെറൈറ്റി കാച്ചിലുകൾ, 36 വെറൈറ്റി മഞ്ഞളുകൾ, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്, ഒരു സംഭവമാണ് നമ്മുടെ ശില മ്യൂസിയം. ഇവിടെ വരുന്നതിന് യാതൊരുവിധ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വീട് തന്നെയാണ് മ്യൂസിയം ആക്കിയിരിക്കുന്നത്. വീടിന് മുകളിലും വീടിന് ചുറ്റും പിന്നെ വീടിനകത്തും ഒക്കെ ആയിട്ടാണ് ഇതെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് വന്ന് പഠിക്കാം, റിസർച്ച് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. യാതൊരുവിധ ഫീസും നമ്മൾ മേടിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. പിന്നെ ചേട്ടാ, അതുകൂടാതെ ഇപ്പം 100 കൂട്ടം ഔഷധത്തിൻ്റെ ഒരു വീട് ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ, ലോകത്ത് ആദ്യമായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീട് ചെയ്തിരിക്കുന്നത്. 100 കൂട്ടം മെഡിസിൻ ചേർത്ത്, വരാൽ പശാ, ത്രിപുര കഷായം, ചുണ്ണാമ്പുവള്ളി, രാമച്ചം, അതുപോലെ തന്നെ കുളമാവിൻ്റെ തോല്, അങ്ങനെയുള്ള നമ്മുടെ പഴമയായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പഠിച്ച് 40 വൈദ്യന്മാരുടെ സഹായത്തോട് ചേർന്ന് 6 പഠനം കൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു വീട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തമിഴ്നാട്ടിൽ സനൽ സാറിന് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചാർട്ടക്കൗണ്ടായിട്ടുള്ള സനൽ സാറിനാണ് ഞാനിപ്പം ഫസ്റ്റ് വീട്. ആദ്യം നമ്മുടെ വീട് ഒരു വീട് ചെയ്തു, രണ്ടാമത്തെ വീടാണത് സനൽ സാറിന് ചെയ്തത്. ഇത് ആദ്യത്തെ ഒരു പരീക്ഷണാർത്ഥത്തിലുള്ളൊരു വീടാണ്, രണ്ടാമത്തെ വീടാണ് സനൽ സാറിന് ചെയ്തത്. അടുത്ത മാസം ഞാൻ മോഹൻലാലിനാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഏകദേശം 8 വീടിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ AC ഫാനും ഇല്ലാതെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഒന്ന്, രണ്ടാമത്തെ കാര്യം നമുക്ക് ആ വീടിനകത്ത് ഉള്ള ഒരു സുഖം അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഒന്ന് വന്ന് 1 അവിടെ വെയിറ്റ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു വീട് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ കുറേ ആർട്ട് വർക്കുകൾ നമ്മൾ പുതിയ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ആർട്ട് വർക്കുകളൊക്കെ ചെയ്തു. അതാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നൊരു കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോസ് നിങ്ങൾ കൃത്യമായിട്ട് മൊത്തം കണ്ടാൽ ശരിക്കും വലിയൊരു പഠനമായിരിക്കും. കാരണം ഒരു PSC വരുന്ന ഒത്തിരി ചോദ്യങ്ങൾ തന്നെ ഇതിനകത്തുണ്ട്. അങ്ങനെ ഒത്തിരി അറിവുകൾ കിട്ടുന്ന ഒരു മ്യൂസിയമാണ് നമ്മുടെ. ഇൻട്രൊഡക്ഷനിൽ നമ്മുടെ സന്തോഷ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, അപ്പം ചേട്ടൻ്റെ വീട് തന്നെയാണ് ഈ ഒരു ശില മ്യൂസിയം എന്ന് പറഞ്ഞ് ചേട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീട്ടിൽ തന്നെയാണ് ഈ ഒരു മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഒത്തിരി അവാർഡുകൾ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അവാർഡിൻ്റെ സെക്ഷനാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി വലിയ വലിയ നടന്മാരുടെ കൂടെ മന്ത്രി മിനിസ്റ്റേഴ്സിൻ്റെയൊക്കെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസും അവാർഡ്സും എല്ലാമാണ് ഈ ഒരു സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതപ്പം ഒത്തിരി എന്തിനാണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേട്ടൻ്റെ വീട്ടിൽ നമുക്കറിയാം ഒത്തിരി പുരാവസ്തു ചേട്ടൻ പലയിടത്തു നിന്നായിട്ട് ശേഖരിച്ച് വെച്ചിട്ട് ഈ ഒരു വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം പണ്ട് കാലത്തെ ലോട്ടറി, വർഷങ്ങൾക്ക് മുമ്പുള്ള ന്യൂസ് പേപ്പറുകൾ, പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണുകൾ, വിളക്കുകൾ, അങ്ങനെ പഴയ ഒത്തിരി കാര്യങ്ങളാണ് ചേട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫുള്ള് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് സാള ഗ്രാമ, നേപ്പാളിലെ കണ്ടെന്നതിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഫോസിലാണിത്. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മനാഭസ്വാമിയുടെ വിഗ്രഹം. ഇതേപോലത്തെ 10008 കല്ല് വെച്ചിട്ട് പണിഞ്ഞത്, സ്ഫടികക്കല്ല്, ട്രാൻസ്പെറൻ്റ് പോലുള്ള. ഇത് കോടിക്കണക്കിന് വർഷം പഴക്കമുള്ള കല്ല്, മരം മണ്ണിനടിയിൽ കിടന്ന ഫോസിലായത്. ഇത് പഴയകാലത്ത് തീ ഉണ്ടാക്കാൻ ഉപയോഗിച്ച കല്ല്. 3 കോടി പഴക്കമുള്ള ഫോസില്. ഇത് നമ്മൾ ഓരോ ആൾക്കാരായി കളക്ട് ചെയ്യുന്നു. ഇത് മരതകപ്പച്ച സ്റ്റോൺ, ഇത് ഇതുപോലെ തന്നെ ഫോസിലായ. ഇത് ലാവ സ്റ്റോണ്, അഗ്നിപർവ്വതം പൊട്ടി ലാവ ഉണ്ടാവുന്നത്. ഭടന്മാർ ഉപയോഗിച്ച വാള്, നമ്മുടെ ബാഹുബലിക്കകത്ത് കാണുന്ന ആയുധം, ഇതെല്ലാം ട്രൈബൽസിന്റെ ആയുധം. കൈവിലക്ക്, പണ്ട് കാലത്ത് ആനയുടെ കാല് വെട്ടുന്ന ആയുധം. ഇതാണോ? എസ്കത്തി, കൈത്രാസ്, ഭടന്മാരുടെ വാള്. ഇതെന്ന് പറയുന്നത്
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണത്തിന്റെ ഡിസൈൻ ഉണ്ടാക്കുന്ന അച്ച്. അച്ച് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള സ്വർണത്തിന്റെ ഡിസൈൻ ഉണ്ടാക്കുന്ന അച്ചാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകതരം കൂട്ടിലുണ്ടാക്കും ഉണ്ടാക്കുന്നത്. ഇതൊരു ബോക്സി വെച്ചോണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. സ്വർണം ഡിസൈൻ ചെയ്യുന്ന അച്ചുകൾ അല്ലേ? മോൾഡ് മോൾഡ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതെല്ലാം നമ്മൾ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നില്ല. നമ്മുടെ സിൽവർ പാത്രങ്ങളും പണ്ടത്തെ ഓട്ടുരുളികളും പഴയ പാത്രങ്ങളും നമ്മൾ പുതുക്കിയത്. പണ്ടത്തെ നമ്മുടെ പെട്രോൾ മാച്ചാണ് ഈ തൂക്കിട്ടേക്കുന്ന. ഈ ഒരു പഴയ കാലത്തെ പെട്രോൾ മാച്ചാണ് ഇവിടെ തൂക്കിട്ടേക്കുന്നത്. ഇതിന്റെ ഇപ്പുറത്തെ ആ മറ്റേ ചിമ്മിനി റാന്തല്ല റാന്തല്. പഴയ കാലത്തെ പെട്രോൾ മാച്ചും റാന്തലുമാണ് ഈ സൈഡിൽ തൂക്കിയിട്ടേക്കുന്നത്. ഇതാണ് ആറന്മുള കണ്ണാടി. നമ്മുടെ ഇവിടെ ഫേമസ് ആയിട്ട് ആറന്മുള ഫേമസ് ആയിട്ടുള്ള ആറന്മുള കണ്ണാടിയാണ്. അതിൻ്റെ ഏറ്റവും വലുതാണ്. സാധാരണ ആറന്മുള കണ്ണാടി ചെറിയ സൈസ് തൊട്ട് തുടങ്ങും അല്ലേ? ഇതൊരു വലിയൊരു സൈസിലെ ആറന്മുള കണ്ണാടിയാണ്. നല്ല വലിപ്പമുള്ള ഒരു ആറന്മുള കണ്ണാടിയാണ്. അതിൻ്റെ ഇപ്പുറത്തെ ഒരു ആമയുടെ ഷേപ്പ് പോലെ ഫാൻസി ആയിട്ടുള്ള പാത്രം. പണ്ട് കാലത്ത് ഇല്ലേ? അതും തടിയാന്ന് തോന്നില്ലേ? ഇത് ഗ്രന്ഥത്തിന്റെ ഗ്രന്ഥം സൂക്ഷിച്ചു വെക്കുന്നത്. പണ്ടത്തെ ആ ഒരു കറക്റ്റ് നമ്മൾ വിളിക്കുന്ന ഒരു ടെലിഫോൺ ആണ് ഈ ഒരു മീനായിട്ട് കാണുന്നത്. അതുവരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണുകളല്ലേ, അതൊക്കെ പലയിടത്തുമായിട്ട് കളക്ട് ചെയ്തിട്ടാണ് ചേട്ടൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. മുട്ട പൊട്ടിക്കാതെ തന്നെ എന്നെ സൈഡ് പൊട്ടിയിട്ടില്ല. ഇല്ലില്ല. ഓക്കെ. മുട്ട പൊട്ടിക്കാതെ തന്നെ അതിനകത്ത് തന്നെ പൂട്ടും താക്കോലും പണിഞ്ഞിട്ടുണ്ടല്ലേ. നമ്മുടെ തടിയിലുള്ള ബൂമറാങ്ക് എറിഞ്ഞിട്ട് തിരിച്ചുവരുന്ന ആയുധം എന്ന് പറയുന്നത്. ഈ ഒരു ആയുധത്തിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു. ഇത് ആദിവാസികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെരുപ്പ്. ചെരുപ്പ് പണ്ടില്ലേ, ആ മൃഗങ്ങളുടെ എല്ലും തോലും വെച്ചിട്ട് നാഗാലാൻഡിൽ നിന്ന് കളക്ട് ചെയ്ത് നാഗാലാൻഡിൽ അമ്പുകൾ പല ഷേപ്പ് അതിന്റെ തുമ്പ് വന്നിട്ടുള്ള അമ്പുകൾ ഇല്ലേ. കത്തി കത്തി ഇല്ലേ. പരിച അഞ്ചൽ കുന്ത പണ്ടില്ല, അഞ്ചൽ ഓട്ടക്കാർ സൗണ്ട് കേൾക്കാൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലപ്പുറം കത്തി. ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകം. ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാണ്. അപ്പൊ അതിന് റെക്കോർഡ് കിട്ടിയിരിക്കുന്ന ഗിന്നസ് സത്താർ എന്ന് പറഞ്ഞ ഈ ഒരു പുള്ളിക്കാണ്. 65 പേജ്, 65 ഭാഷ, 65 കവിതയും നിറഞ്ഞ ഏറ്റവും ചെറിയ പുസ്തകം അല്ലേ. അതിന്റെ റെക്കോർഡിന്റെ കോപ്പിയാണ് ഇത്. ഇത് വിക്ടോറിയ രാജ്ഞിയുടെ പിക്ചർ, മൃഗങ്ങളുടെ തോലിൽ നിർമ്മിച്ചത്. 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പിക്ചർ. 100 വർഷത്തിലേറെ പഴക്കമുള്ള പിക്ചർ. ഇത് വേൾഡ് മാപ്പ്. ഇത് ഇതുപോലെ തന്നെ മൃഗങ്ങളുടെ തോലിൽ ചെയ്തെടുത്ത. ഇത് കല്ലിലെ പണിഞ്ഞ നാദസ്വരം, കല്ലിലെ ശംഖ്, കല്ലിലുള്ള കല്ലിപ്പണിഞ്ഞ. ഓക്കെ ഓക്കെ. ഇത് കല്ലിപ്പണിഞ്ഞ ഒരു നാദസ്വരമാണ്. നമുക്കറിയാം ഇപ്പൊ നാദസ്വരം ഇപ്പോഴും ഉണ്ട്. അത് പക്ഷേ കൂടുതലും തടിയിലായിരിക്കും. നാദസ്വരം ഇപ്പോഴും ഉണ്ട്. അത് എല്ലാ കല്യാണത്തിനും യൂസ് ചെയ്യുന്നുണ്ട്. ശംഖാണെങ്കിൽ പോലും ഇപ്പൊ ഉണ്ട്. ഇത് പണിഞ്ഞിരിക്കുന്ന ഇവിടെയിരിക്കുന്ന ഈ ശംഖും ഈ ഒരു നാദസ്വരവും പണിഞ്ഞിരിക്കുന്നത് കല്ലിനാണ്. അതിന്റെ അടുത്ത് ഓടക്കുഴലും ഉണ്ട്. സൈഡ് സൈഡ് ചാരി വെച്ചിട്ടുണ്ട്. അത് മൂന്നും പണിഞ്ഞിരിക്കുന്ന കല്ലിലാണ്. ഇപ്പോഴും അത് ഊതിക്കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കുന്നാണ് പറയുന്നത്. പണ്ടത്തെ ഒരു പ്രൊജക്ടറാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള അല്ലേ. ഇത് കുതിര വിളക്ക്, വസ്തു വിളക്ക്, നമ്മുടെ പൈസ ആയിട്ട് വർക്ക് ആവുന്ന ടെലിഫോൺ. പൈസ ആയിട്ട് വർക്ക് ആവുന്ന ഇത് അല്ലേ. ആ മൊത്തത്തിൽ ആ ഒരു ബോക്സ് ആയിട്ടാ വരുന്നത് അല്ലേ. ഈ ബോക്സ് ഇത്ര ഇത്ര അതിന്റെ മണ്ടയ്ക്കത്തെ ടെലിഫോൺ തന്നെ. ടെലിഫോൺ തന്നെ നമ്മൾ മുമ്പേ അവിടെ കണ്ട ടെലിഫോൺ തന്നെ. ഓക്കെ. 22 തിരി ഇടാവുന്ന വിളക്ക്. ഇത് വോട്ട് ബോക്സ്, ഇരുമ്പിനുള്ള വോട്ട് ഇടുന്ന വോട്ടിട്ടോണ്ടിരുന്ന ബോക്സ് ഇല്ലേ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വോട്ടിട്ടോണ്ടിരുന്ന ബോക്സ് ആണ് ഇത്. വോട്ട് ബോക്സ്. ഇത് മിഠായി ഭരണി. മിഠായി ഭരണി പണ്ടത്തെ മിഠായി വിൽക്കാൻ എടുത്ത. 10 ലക്ഷത്തിനൊറ്റ നാണയം. 10 ലക്ഷത്തിലൊറ്റ നാണയം അല്ലേ. തുർക്കി 2002 പുറത്തിറക്കിയത്. 2002 തുർക്കി പുറത്തിറക്കിയ 10 ലക്ഷത്തിന്റെ 1 നാണയം അല്ലേ. ഇവിടെ കാറ്റിന്റെ സുഗന്ധം എന്ന ചിത്രത്തിന്റെ അവാർഡ്. താഴത്തെ സ്ഫടികം സിനിമയുടെ അവാർഡ്. വെള്ളിക്കോല്. ഇത് മധുരൈ തമിഴ് സിനിമയുടെ അവാർഡ്. ഓപ്പോൾ സിനിമയുടെ സ്റ്റേറ്റ് അവാർഡ്. വിക്രം സിനിമയുടെ അവാർഡ്. വിക്രം സിനിമയുടെ ഇത് വിക്രം സിനിമയുടെ അവാർഡാണ് ഇത്. അത് നമുക്ക് എങ്ങനെ കിട്ടി ഇത്രയും അവാർഡുകളല്ലേ ഇവിടെ?
ഇത് നമ്മൾ കളക്ട് ചെയ്ത ഓരോ ആൾക്കാരായിരുന്നു. ഓരോ ആൾക്കാരായിരുന്നു കളക്ട് ചെയ്ത അല്ലേ? ഇത് ആക്രിക്കടയിൽ നിന്ന് കിട്ടിയത്. ആക്രിക്കടയിൽ ഇല്ലേ? ഈ ഒരു അവാർഡ് എന്ന് വെച്ചുകഴിഞ്ഞാൽ ആക്രിക്കടയിൽ കിട്ടിയത്. ബാക്കിയെല്ലാം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഓരോ ആൾക്കാരായി കളക്ട് ചെയ്ത അവാർഡുകളാണ്. കുറേയേറെ പത്രങ്ങളുടെ മെയിൻ പേജ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ടുള്ള കുറച്ച് പേജുകളുടെ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പേജുകളുടെ കാണിക്കുവാണെങ്കിൽ തന്നെ നല്ല സമയം എടുക്കും. അതുകൊണ്ട് തന്നെ മെയിനായിട്ടുള്ള വാർത്തകൾ അടങ്ങിയ വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള ആ ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ടൈറ്റാനിക് പറഞ്ഞ വാർത്ത വന്ന പത്രം 1912 April 16 ഹിറ്റ്ലർ മരിച്ച വാർത്ത വന്ന പത്രം 1945 April 30 ഗാന്ധിജി മരിച്ച വാർത്ത വന്നത് 1948 January 30 ഇത് നമുക്ക് ഒരാൾക്കാരായിരുന്ന ഒത്തിരി വാർത്തകൾ അടങ്ങിയ വർഷങ്ങൾക്ക് മുമ്പുള്ള പഴക്കമുള്ള പത്രത്തിന്റെ ഒത്തിരി പത്രത്തിന്റെ മെയിൻ ഹെഡ്ലൈനുകളാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളെല്ലാമൊന്നും കാണിക്കുന്നില്ല, അത് മെയിൻ ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ അത് മെയിനായിട്ട് പണ്ടത്തെ കുറേ കളക്ഷനാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇതൊരു സമ്മാനത്തിന് 2 lottery tickets ഒരു സമ്മാനത്തിൻ്റെ 1979 ലോട്ടറിക്ക് 1 rupee നിന്ന് 2 rupees മാറി. ആ കാരണത്താൽ ലോട്ടറി കൂടുതൽ ആൾക്കാർ വാങ്ങിക്കാതെയായി. അങ്ങനെയാണ് ഗവൺമെൻറ് 2 ചേർന്ന് എടുക്കാവുന്ന ഒരു ലോട്ടറി ഇറക്കിയത്. നമ്പർ സെയിം തന്നെ. ഇതിൽ അടിക്കുവാണെങ്കിൽ ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് പൈസ എടുക്കും. ലോകത്തിലെ ഏറ്റവും ചെറിയ നാണയം, വിജയനഗർ ഇറക്കിയ നാണയം, തരാക്കോൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 1978 നിർത്തലാക്കിയ 1000 ഇന്ത്യയുടെ 4th പ്രധാനമന്ത്രിയായിരുന്നു മൊറാർജി ദേശായിയുടെ ഭരണകാലത്ത് നിർത്തലാക്കിയത്. തീപ്പന്തം, തീപ്പന്തം നമുക്ക് പണ്ട് തൊട്ടേ പല സിനിമയിലും നമ്മൾ കേട്ടിട്ടുണ്ട് തീപ്പന്തം എന്നൊക്കെ. അപ്പൊ അത് നമ്മൾ നേരിൽ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ ആ ഒരു തീപ്പന്തം പത്രത്തിന്റെ ഒരു ഹെഡ്ലൈനും ഇവിടെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഒരു ചേട്ടൻ ആദ്യകാല പല സംസ്ഥാനങ്ങളിലെ ലോട്ടറി, മഹാരാഷ്ട്ര, മൈസൂർ, രാജസ്ഥാൻ, ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, ഡൽഹി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കേരളീയൻ ശ്രീനാരായണ ഗുരുവിന്റെ സ്റ്റാമ്പ്. ചെഗുവര സൈൻ ചെയ്ത നോട്ട്. ക്യൂബയിലെ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ട് ചെഗുവര 1 പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തില് സൈൻ ചെയ്ത നോട്ട്. ബോബന് മോളിയുടെ ആദ്യത്തെ പതിപ്പ്. ഭാഗം 1 വില 1 rupee. 10 lakh crore ഒരു നോട്ട്. 10 lakh crore സിംബാബ്വെ എന്ന രാജ്യം 2008 പുറത്തിറക്കിയത്. സിംബാബ്വെ അല്ലേ? 10 lakh crore ഒറ്റ നോട്ടല്ല, വളരെ ഒട്ടും വാല്യുവബിൾ അല്ലാത്ത നോട്ടാണ്. ആദ്യത്തെ 500 നോട്ടും ആദ്യത്തെ 5 നോട്ടുമാണ് ഇത്. ഇത് 1 rupee നോട്ട് കൊടുത്താൽ 1 lakh കൂടെ പോരുമെന്ന് ആദ്യത്തെ ലോട്ടറിയുടെ പ്രിന്റ് ചെയ്യുന്ന അച്ച്. അന്നത്തെ അച്ഛാ ലോട്ടറിയുടെ അല്ലേ? ലോകത്തിലെ ആദ്യത്തെ പേപ്പർ, പേപ്പർ സ്റ്റഡിയുടെ ഇല കൊണ്ട് വരച്ച് ഇലക്കാത്ത വരച്ച ഡ്രോയിങ്. ഡ്രോയിങ് ഇലക്കാത്തോ? ഏതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ പേപ്പർ? പേപ്പറസ്, ഈജിപ്ഷ്യൻ. ആ ഒരു ഇലയും കൊണ്ട് വരച്ച ഡ്രോയിങ്. ആ ഇലക്കാത്ത വരച്ച ഡ്രോയിങ്. ഡ്രോയിങ് കാളവണ്ടിയുടെ ലൈസൻസ്. പഴയ കാലത്ത് സൈക്കിളിന്, റേഡിയോയ്ക്ക്, ടിവിക്ക്, കാളവണ്ടിക്ക്, വില്ലുവണ്ടിക്ക് ലൈസൻസ് വേണമായിരുന്നു. അതിന്റെ ലൈസൻസ് അല്ലേ അന്നത്തെ കാളവണ്ടിയുടെ? ആദ്യത്തെ 100 നോട്ട്, ആദ്യത്തെ 50 നോട്ട്. ആദ്യത്തെ 100 നോട്ടും ആദ്യത്തെ 50 നോട്ടും. പഴയകാലത്ത് ആധാർ കാർഡ്. പഴയകാലത്ത്, പഴയകാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ലായിരുന്നു. ഉയർന്ന ജാതിക്കാരാണെന്നറിയാൻ രാജാവ് കൊടുത്ത കോയിന്. കോയിന് ശ്രീരാമ പട്ടാഭിഷേകം. ഇതിനെ ശ്രീരാമ പട്ടാഭിഷേകം എന്ന് വിളിക്കുന്നല്ലേ? ഈ ഒരു 2 കോയിൻ പോലിരിക്കുന്നല്ലേ? ഇത് രാജ്യത്ത് സ്വന്തമായി തപാൽ പിൻകോഡ് ഉള്ള 2 പേരിലൊരാളാണ്. സാക്ഷാൽ ശ്രീ ശബരിമല അയ്യപ്പ സ്വാമി, ഇന്ത്യൻ പ്രസിഡന്റ് ആണ് മറ്റൊരാൾ. ഇതിന്റെ തപാൽ പിൻകോഡ്. ഇത് ഭോജ്പത്രം. ഭോജ്പത്രം പുരാതന ഇന്ത്യയിൽ എഴുതാൻ മരത്തിന്റെ പുറംതോൽ ഉപയോഗിച്ചിരുന്നു. ഹിമാലയത്തിലാണ് ഈ വൃക്ഷം കാണപ്പെടുന്നത്. പുരാണങ്ങളിൽ ഹംസൻ ദമയന്തിക്ക് കൊടുത്ത കത്ത് ഭോജ്പത്രത്തിലാണ് എഴുതിയെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ പേപ്പർ സ്റ്റഡി കണ്ടതിനേക്കാളും മുമ്പുള്ള പേപ്പർ. 1983 ഒരു നോട്ടീസാണ്, നമ്മുടെ ലാലേട്ടൻ ചായക്കട ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് പ്രമാണിച്ചുള്ള ഒരു നോട്ടീസാണ്. ഇത് നമസ്കാരതണ്ട്. പഴയകാലത്ത് കൊട്ടാരത്തില് മഹാറാണി നാടാണ് ആ പല്ലക്കിൽ ഇറങ്ങും.
ഇപ്പൊ നാട്ടിലുള്ള ജനങ്ങൾക്ക് രാജ്ഞിയുടെ കൈയും കാലും തൊട്ടൊരുന്ന ആചാരമുണ്ട്. പക്ഷെ രാജ്ഞി കൊടുക്കത്തില്ല, ജനങ്ങൾ തൊട്ടാൽ അവരുടെ കൈയും കാലം അശുദ്ധാവുന്ന് കരുതി അതിനു വേണ്ടി തണ്ണ് നീട്ടി കൊടുക്കും. ഈ ഭാഗം കൈയാണെങ്കിൽ അവിടെ അതിനു വേണ്ടിട്ട് അവര് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ ഒരു ദണ്ഡാണ് അല്ലേ, കാലിന്റെ ഒരു ഷേപ്പിലും കൈയുടെ ഒരു സൈഡിൽ കൈയുടെ ഷേപ്പിലും അങ്ങനെ നമസ്കാര ദണ്ഡ്, അങ്ങനെയാണ് ഈ ഒരു ദണ്ഡിനെ പറയണേ. ഇത് മലയാള മനോരമ പത്രം ആദ്യ പതിപ്പ് 1890 പുറത്തിറക്കിയത്. ഇതിന്റെ പുസ്തകം ഒന്ന്, ലക്ക ഒന്ന്, ലോകത്തിലെ ഏറ്റവും ചെറിയ ആറുമുള കണ്ണാടി മുരുകൻ ആറുമുള ചെയ്തത്. അതിനിപ്പുറത്തെ കുറച്ചുകൂടി വലുത്, മുരുകൻ ആറുമുള എന്ന് പറഞ്ഞ ആ ചേട്ടൻ ചെയ്തതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ആറുമുള കണ്ണാടി. അതിന്റെ ഇപ്പുറത്ത് അതിലൂടെ കുറച്ച് വലിയൊരു ആറുമുള കണ്ണാടിയാണ്. അപ്പൊ പുള്ളിയാണ് ഒന്ന് നമ്മുടെ സന്തോഷ ചേട്ടൻ, ഒന്ന് ഇല്ലയോ മുരുകൻ പുള്ളിക്കാരൻ. ഓക്കെ, ഇത് കല്ലുമാല ബഹിഷ്കരണം 1915 കല്ലുമാല സമരത്തിലെ കല്ലുമാല. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ ചർക്ക, ഏറ്റവും ചെറിയ ചർക്ക, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ. ഗ്ലാസ് ബ്ലർ ആയതുകൊണ്ട് കാണത്തില്ല, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങയും ഏറ്റവും ചെറിയ ചർക്കയുമാണ് ഇത് ഇതിനകത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട പേപ്പർ സ്റ്റഡിയുടെ ഒരു ഡ്രോയിങ്, ഡ്രോയിങ് അല്ലേ, ലോകത്തിലെ ആദ്യത്തെ പേപ്പർ അല്ലേ, പേപ്പർ സ്റ്റഡി അങ്ങനെ പറയുന്നില്ലേ, ലോകത്തിലെ ആദ്യത്തെ പേപ്പർ എന്ന് തന്നെ പറയാം. ഇതിന് മുമ്പുള്ള പേപ്പർ നമ്മൾ നേരത്തെ ഭോജ്പത്രം കണ്ടത്, ഭോജ്പത്രം. ആ ഓക്കെ ഓക്കെ, ആ ഒരു ഇത് കണ്ട പേപ്പർ പോലത്തെ അല്ലേ. അതിന്റെ പ്ലാന്റ് ഇവിടെ തന്നെ നിപ്പുണ്ട്, അതാ ആ പേപ്പർ ഉണ്ടാക്കുന്നതിന്റെ ചെടി. ഇത് ഓണമില്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഓണത്തിന്റെ തലയിൽ ഇത് നിർമ്മിച്ചിട്ട് അവിടുത്തെ തിരുമേനിക്ക് കൊടുക്കും. ഇത് അനാർമോഫിംഗ് പെയിന്റിങ്, മോഫിംഗ് പെയിന്റിങ് എന്ന് പറയുമ്പോ ഇതൊരു ഇല്ലീഷ്യൻ ആർട്ടാണ്. നമ്മൾ ഈ ഡ്രോയിങ് ഇങ്ങനെ ഉണ്ടായാല് ആരാണെന്ന് മനസ്സിലാവത്തില്ല, നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡ്രോയിങ് ആരാണെന്ന് മനസ്സിലാവത്തില്ല. നമ്മൾ ഈ ഒരു സാധനം വെച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. ഈ ഒരു സിലിണ്ടർ ഈ കറക്റ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാല് മോഹൻലാലേട്ടനല്ലേ, ലാലേട്ടന്റെ ഫോട്ടോയാണ്. സോമാലിയൻ നാണയം, ദാരിദ്ര്യ നിർമ്മാർജ്ജന ഫണ്ടിന് വേണ്ടി സോമാലിയാർക്ക് ടോക്കൺ നാണയം. ബാംബു കോയിന്, ചൈനയിലെ മുളകൊണ്ട് നിർമ്മിച്ച നാണയം, 700 വർഷം മുമ്പ് ഉപയോഗിച്ചിരുന്നു. ഈസ്റ്റ് ഇന്ത്യയുടെയും ബ്രിട്ടീഷിന്റെയും നാണയങ്ങൾ, അച്ചടിപ്പിച്ചേക്ക് പറ്റിയ ഇന്ത്യൻ നാണയങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ 5 രൂപ 2 രൂപ മിസ്റ്റേക്ക് പറ്റിയത്, പൊടിഞ്ഞു പോയത്, തിരുവിതാംകൂറിന്റെ മിസ്റ്റേക്ക് പറ്റിയ കോയിൻസ്, കോയിൻസ് തിരുവിതാംകൂറിന്റെ രാജഭരണത്തുള്ള സമയത്തുള്ള കോയിൻസ് ആണ്. ഒരു കാശ് ഒക്കെ ആ സമയത്ത് മിസ്റ്റേക്ക് പറ്റിയ കോയിനുകളാണ് ഇതെല്ലാം. ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചുള്ള നോട്ട്, ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചുള്ള 10 രൂപ നോട്ട് അല്ലേ. ശിലാ സന്തോഷിന്റെ ജനതീതി നോട്ട്, 26/1/82 26/1/82 സന്ധ്യാ സന്തോഷിന്റെ ജനതീതി നോട്ട്, 26/5/1987 26/5/87 കല്യാണത്തിന്റെ 22/3/7 22/3/7 എന്റെ ബർത്ത്ഡേ 10/3/9 10/3/9 അനീത്തിയുടെ 30/3/13 30/3/13 ഇത് ലോകത്തിൽ ആദ്യം ഇറങ്ങിയ നോട്ടിലൊന്ന്. 1791 ഫ്രാൻസ് പുറത്തിറക്കിയത്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രിന്റ് ചെയ്തിരുന്നു. ലോകത്തിലെ ആദ്യം ഇറങ്ങിയ നോട്ട് ഫ്രാൻസ് 1791 ഇറക്കിയത്. ഇത് ഗാന്ധിയുടെ സ്റ്റാമ്പ് ഇറക്കിയതില് വളരെ റെയർ ആയിട്ടുള്ള സ്റ്റാമ്പ്. ഇതിന്റെ പ്രത്യേകത ഗാന്ധിയുടെ പടം ഗാദിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഹരിജൻ പത്രം, 1933 മുതൽ 1948 വരെ ഉണ്ടായിരുന്ന പത്രം, ഗാന്ധിജി ഇറക്കിയത്. ഇത് ഒരു ബാലൻസ് ചെയ്തിരിക്കുന്ന ഒരു തടിയ, ഒരു കുപ്പി. ഇല്ല, വേറെ ബാലൻസ് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇത് സാധാരണ നമ്മളൊരു ബോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉരുട്ടി വിട്ടാല് മുകളിൽ നിന്ന് താഴോട്ടല്ലേ ഉരുണ്ടു പോകുന്നേ, താഴേന്ന് തനിയെ മുകളിലോട്ട് പോകും. റേഡിയോ ലൈസൻസ്, പഴയകാലത്ത് റേഡിയോ വീട്ടില് കേൾക്കണമെങ്കിൽ 15 രൂപ വീതം പഞ്ചായത്ത് അടയ്ക്കണമായിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട് റഷ്യ ഇറക്കിയത്, ലോകത്തിലെ ഏറ്റവും ചെറിയ നോട്ട് അത് റഷ്യ ഇറക്കിയത്. ആസാദ് ഹിന്ദ് കോയിന്, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആദ്യം രൂപീകരിച്ചത് ആസാദ് ഹിന്ദ് എന്നായിരുന്നു. പാകിസ്ഥാനും കൂടിയുള്ള ഇന്ത്യയുടെ പിക്ചർ ആണ് നാണയത്തിലുള്ളത്. യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ബാങ്കും ആദ്യത്തെ ചെക്കും. ആദ്യത്തെ ചെക്ക് അല്ലേ അന്നത്തെ, ഇല്ലേ അന്നത്തെ. ഓട്ടക്കാലിനാ ബ്രിട്ടീഷിന്റെയാ ഇന്ത്യയുടെ ആദ്യത്തെ പൈസ?
ബ്രിട്ടീഷിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ പൈസ പൈസ ഇത് കാളക്കാഷ് ഇന്ത്യയുടെ ആദ്യത്തെ പൈസ കാളക്കാഷ് അങ്ങനെയാണ് അതിന്റെ പേര് ആയിരത്തി തൊള്ളായിരത്തി 1950കളിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ 10 രൂപ നോട്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ 5 രൂപ നോട്ട് എല്ലാ ഓഫീസിലുള്ള 10 രൂപ നോട്ട് എല്ലാ ഓഫീസിലുള്ള 5 രൂപ നോട്ട് ആദ്യകാലത്തെ ഫോട്ടോ ഫോട്ടോ ലണ്ടനിലുള്ള ബാക്ക്ഹാം കൊട്ടാരത്തിന്റെ ആദ്യത്തെ പിക്ചർ ആദ്യകാലത്തെ ഫോട്ടോസ് കൊട്ടാരത്തിന്റെ പിക്ചർ ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് നാണയം പുറത്തിറക്കിയത് ട്രാൻസ്ജീരിയ എന്ന രാജ്യമാണ് പരിശുദ്ധത്തില് ബ്രിട്ടീഷുകാരെ കൊന്നൊടുക്കിയ കുരിശുകാരുടെ അമ്പും വില്ലും അത് നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രാമേട്ടൻ നമുക്ക് കൈമാറി ഇന്ത്യ ഭരിച്ച യൂറോപ്യന്മാരുടെ കോയിന് ബ്രിട്ടീഷ് ഫ്രഞ്ച് പോർച്ചുഗീസ് സ്പാനിഷ് ഡച്ച് ഇവരെല്ലാം സ്ഥാപിച്ച കോയിൻ 100 പഴക്കമുള്ള പ്രസ്സുകളിലെ തടിയിൽ നിർമ്മിച്ച അക്ഷരങ്ങൾ ഹിറ്റ്ലറിന്റെ നോട്ട് ഹിറ്റ്ലർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള നോട്ടുകൾ നാസി ജർമ്മനിയുടെ നോട്ട് ഹിറ്റ്ലർ ഭരിച്ചിരുന്ന കാലത്ത് ഹിറ്റ്ലറിന്റെ സ്റ്റാമ്പ് ആണ് ജർമ്മനി ഓക്കെ നമ്മള് കേക്കൊക്കെ ബീറ്റ് ചെയ്യുന്ന പണ്ടത്തെ ഇപ്പോഴത്തെ ഈ ഒരു കരണ്ടി കുത്തി നമ്മൾ കേക്കൊക്കെ ബീറ്റ് ചെയ്യാൻ ഒക്കെ ഉപയോഗിക്കുന്ന ആ ടൈപ്പിലത്തെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ബീറ്ററാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിലെ ആ ഒരു ഇത് പിടിച്ച് കറക്കും ആദ്യം കറക്കി കഴിയുമ്പോൾ ഈ ഒരു എൻഡിലെ ഈ ഒരു സാധനം കറങ്ങും അല്ലേ ഓക്കെ ഓക്കെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്ന ബീറ്ററാണിത് ഇപ്പോഴത്തെ നമ്മുടെ റിവീസ് ക്യൂബ് പോലത്തെ പണ്ടത്തെ ഒരു ഒരു സംഭവമാണ് ഇത് ഇതിന്റെ പേര് ഏടാകൂടം ഏടാകൂടം എന്നാണ് ഇതിന്റെ പേര് എനിക്ക് തോന്നിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ അനക്കി സോൾവ് ചെയ്യുന്ന രീതിയിലുള്ള സംഭവമാണ് ഈ ഒരു സംഭവം ബൈസാന്റൈൻ എംപയർ കോയിന് AD 330 മുതൽ AD 1453 വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലേ ഭരണകാലത്തുള്ള കോയിനാണത് ഒരു ചക്രം പഞ്ച് മാർക്ക് ഒരു കാഷ് ബൊമ്മ കായംകുളം കാഷ് വേണാട് ഹനുമാൻ കാഷ് ബാളിയാർ രാജാവ് ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാശുകളല്ലേ ഓക്കെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ അതിന്റെ വർഷങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട് ഇത് 1924 മുതൽ 1939 ഇതെന്ന് പറയുമ്പോൾ 1885 മുതൽ 1924 ഉപയോഗിച്ചിട്ടുണ്ടാണ് അപ്പൊ അത്രയേറെ വർഷങ്ങൾ പഴക്കമുള്ള കാശുകളാണ് ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത് അന്നത്തെ നാണയങ്ങള് എഴുത്തോല എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു പെന്ന് പോലത്തെ സംഭവമാണ് നാരായെന്ന് പറയല്ലേ ഇന്ത്യൻ നോട്ടുകളിലെ മിസ്റ്റേക്ക് പറ്റിയത് മിസ്റ്റേക്ക് പറ്റി ഗാന്ധിയുടെ പടം തെളിഞ്ഞിട്ടില്ല 500 നോട്ടിലെ മഷി പടർന്നു 100 നോട്ടിലെ ഗാന്ധിയുടെ പടം പുറകോശത്ത് പതിഞ്ഞു 50 നോട്ടിലെ ഗാന്ധിയുടെ പടം പുറകോശത്ത് പതിഞ്ഞു 50 നോട്ടിലെ മഷി പടർന്നു ഇസഡ് കാറ്റഗറി നോട്ട് ഇന്ത്യയിലെ പ്രിന്റ് ചെയ്ത UAE 8 ഒരു രൂപ 5 രൂപ 10 രൂപ 100 രൂപ ഇത്രയും നോട്ടുകളിലും UAE ഉപയോഗിച്ചിരുന്നു 1953 മുതൽ 70 വരെയാണ് ഉപയോഗിച്ചത് ഇതിൽപ്പെട്ട 1 രൂപ നോട്ടാണ് ഇത് ലോകത്തിലെ ഏറ്റവും പുതിയ രാജ്യം ലിബർലാൻഡിന്റെ നാണയം ലോകത്തിലെ ആദ്യ 3D സ്റ്റാമ്പ് ഉണ്ണിയേശുവിനെ മ്യൂറൽ പോലെയുള്ള വെറൈറ്റി സ്റ്റാമ്പ് 2005 ഇംഗ്ലണ്ട് പുറത്തിറക്കിയത് സൂര്യഗ്രഹണ നോട്ട് സൂര്യഗ്രഹണത്തിന്റെ ഓർമ്മയ്ക്കായി റോമാനിയ എന്ന രാജ്യം August 11 പുറത്തിറക്കിയ നോട്ട് തീർത്തും പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചത് നമ്മുടെ മിനി ടിവി ആദ്യത്തെ ക്യാമറ റെയിൽവേയുടെ ഹെഡ്ലൈറ്റ് പണ്ടത്തെ മൈക്ക് ഗ്രന്ഥക്കെട്ട് പഴയകാലത്ത് വൈദ്യന്മാര് മടിയിൽ വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന ഗ്രന്ഥക്കെട്ട് അപ്പോത്തിക്കിരി മെഡിക്കൽ ബോക്സ് പഴയകാലത്ത് അപ്പോത്തിക്കിരി എന്നറിയപ്പെടുന്ന ഡോക്ടേഴ്സിന് അവരെ കൊണ്ടുപോയി നടന്ന് ഉപയോഗിക്കുന്ന മെഡിക്കൽ ഇത് ചുരുക്ക 16 ഉണ്ണിയാർച്ചയുടെ വാരിക്കുന്തം കായംകുളം വാള് ഇരുതലമൂർച്ചയുള്ള വാള് പല്ലവാള് ഉറുമി പ്രഭ പിത്തളയിലെ പ്രഭ നമ്മള് അമ്പലത്തിലൊക്കെ പഴയകാലത്തെ കാശുമാല തവിസ്റ്റാൻഡ് തടിയിൽ കൊത്തി എടുത്തത് സ്പൂണുകളും തവികളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ചെക്ക് ആദ്യകാലത്തെ ലോട്ടറി കേരളത്തിന്റെ ആദ്യകാല ലോട്ടറിയാണ്
8/6/1969 ഒരു ലോട്ടറി ടിക്കറ്റ് ആണ്. അന്നത്തെ പ്രൈസ് എന്ന് പറയുമ്പോൾ എത്ര? 100,000 രൂപ. 100,000 രൂപ ചൈനയിലെ ചില വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സാധനങ്ങളെ നോട്ടുകൾ അടക്കത്തിൻ്റെ കൂടെ നിക്ഷേപിക്കും. അങ്ങനെ നോട്ട് കുറയുന്നത് കാരണം ഇതിനു വേണ്ടി മാത്രം നോട്ടാക്കി. ആയില്യത്തിരുന്നാൾ തമിഴ് വണം, ഒരു കാശിൻ്റെ ഗോൾഡ് കോയിന്, ക്യാഷ് വൺ കോപ്പർ, ലോകത്തിലെ ഏറ്റവും ചെറിയ കോയിൻ. ഇത് നോൺ വയലൻസ് ഗാന്ധിയുടെ 1948 കലണ്ടർ, 1949 ടെലഗ്രാം, ലോകത്തിലാദ്യത്തെ സംസാരിക്കുന്ന നാണയം. സംസാരിക്കുന്ന നാണയം ലൈബേരിയ എന്ന രാജ്യം പുറത്തിറക്കിയത്. സംസാരിക്കുന്ന നാണയമാണ് ഇന്ത്യ പോർച്ചുഗീസ് നോട്ട്. ലോകത്തിലാദ്യത്തെ സ്റ്റാമ്പ് പെന്നി ബ്ലാക്ക്. ആദ്യകാലത്ത് എഴുതാൻ ഉപയോഗിക്കുന്ന മഷി കുപ്പി, നാരായം, ടാബ്ലറ്റ്, വിവിധ വിളക്കുകളാണ് ഈ സൈഡിൽ ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിവിധ വിളക്കുകളാണ്. ജഗ്, അന്നത്തെ ജഗ് ആണിത്. പണ്ട് ഓടിന്റെ അല്ലേ, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓടിന്റെ ജഗ് ആണ്. പടക്കോരി എന്ന് പറയുമ്പോൾ നമ്മളെ മറ്റേ അമ്പലത്തിലൊക്കെ കാണപ്പെടുന്ന കറക്റ്റായിട്ട് വട്ടത്തില്. പല്ലാങ്കുഴി, മഞ്ചാടി ഉപയോഗിച്ച് കളിക്കുന്നേ. അന്നത്തെ അടുക്കുപാത്രം എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. അന്ന് നമ്മള് ഊണൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന അടുക്കുപാത്രമാണ് ഇത്. തന്നെ ഈ ഒരു ലോക്ക് സ്പൂണായിട്ട് ഉപയോഗിക്കാം അല്ലേ. വെള്ളോടിന്റെ പാത്രം, ഗ്ലാസ് കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോഴും വർക്കാവുന്ന റേഡിയോ, കറണ്ടും ബാറ്ററി ഇല്ലാതെ കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഫിലിപ്സിന്റെ ആദ്യത്തെ. ബാറ്ററി ഒന്നും വേണ്ട അല്ലേ. ഇതെന്ന് പറയുമ്പോ ഒരു ബോക്സ് ടൈപ്പ് അല്ലേ. ഇതെന്ന് പറയുമ്പോ ചിരവ, പണ്ടത്തെ ചിരവ ഇല്ലേ. വേറെ പാത്രത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ തന്നെ നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് ഇതിനകത്തോട്ട് ചിരവ ഇടാൻ പറ്റുന്ന ടൈപ്പുള്ള ചിരവാണ്. ഇപ്പോഴാണ് ആ ഒരു പാത്രം വരാത്തത്. ഇപ്പം ഈ ഒരു പണ്ട് ഇല്ല, ഇതിൽ തന്നെ ഇട്ടിട്ട് ഇതിന് വാരി വേറെ പാത്രത്തിൽ ഇട്ടാൽ മതി. ഇത്രേ ഉള്ളൂ, ഒറ്റ രീതിയിലുള്ള ചെലവയാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ള പുട്ടുകുറ്റിയാണ് ഈ ഒരു നമ്മൾ കാണുന്നത്. അത് ഓടിലാണ് അല്ലേ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള പുട്ടുകുറ്റിയാണ്. പണ്ടത്തെ ത്രാസ് ആണ് ഇത്. എനിക്കൊന്നും ഈ ഗോൾഡ് ഡയമണ്ട് ആ ഒരു തവ തൂക്കാനും ആ ഒരു ഇല്ലയോ. ഇത് ആനയുടെ ഒരു ശില്പ, ഒറ്റ കല്ലിലെ കൊത്തി എടുത്ത് പണിയത്. ഒറ്റ കല്ലിലെ എന്റെ ഉള്ളിൽ ഒരു ആനക്കുഞ്ഞുണ്ട്. ആനക്കുഞ്ഞുണ്ട്, ഒറ്റ കല്ലിൽ തന്നെ കൊത്തി എടുത്തേക്കുവാണ് അല്ലേ. റോഡ് അളക്കുന്ന ഉപകരണം. റോഡ് അളക്കുന്ന ഉപകരണം പണ്ടത്തെ അല്ലേ. പണ്ട് റോഡ് അളക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണമാണിത്. അത് സ്വർണം തൂക്കുന്ന ത്രാസ് പണ്ട്. ഇപ്പോഴാണ് ഈ ഡിജിറ്റലി വന്നേ. അതിന് മുമ്പ് ഡിജിറ്റലി വരുന്നതിന് മുമ്പ് സ്വർണം തൂക്കിക്കൊണ്ടിരുന്ന ത്രാസ് ആണിത്. ആ ഓക്കെ ഓക്കെ. പോർച്ചുഗീസുകാരും ഡച്ചുകാരും വന്ന സമയത്ത് ആദ്യകാലത്തെ കുപ്പികൾ. ആദ്യകാലത്തെ കുപ്പികൾ അല്ലേ. അത്ഭുത കുപ്പി, കുപ്പിയുടെ ഉള്ളില് ബോട്ട് പണിയത്. അത് വൈന്, മൂന്ന് മൂർക്കൻ പാമ്പും ഒരു വശത്തേലുള്ള വൈൻ. മൂന്ന് മൂർക്കൻ പാമ്പും ഒരു വശത്തേലും തൈലൻഡ് വൈൻ. ഇതൊരു തല 5 ഉടലും ഉള്ളത്, ഒരു ശില്പം. ഇത് ഏത് സ്ഥലത്ത് നിന്ന് നോക്കിയാലും ഈ തലക്ക് യോജിക്കുന്ന ദേഹമായിരിക്കും. 5 ഉടലുണ്ടല്ലേ, 5 ഉടലും ഒരു തലയേ ഉള്ളൂ. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇത് നമുക്ക് ആ ഒരു സൈഡിലെ തല ഉടലുമായിട്ട് യോജിപ്പുള്ള രീതി നിൽക്കും അല്ലേ. അനാർമോർഫിങ് പെയിന്റ്. ഇപ്പൊ നമുക്ക് ഇതിലൊരു യേശുവിനെ കാണാം അല്ലേ. പക്ഷെ ആ ഒരു ക്യൂബ് നടുക്കത്തെ അത് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല ആ ഫോട്ടോ അല്ലേ. വെറും ഒരു മഷിക്കൂട്ട് കൊണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വര വരച്ച പോലെ തോന്നും. പക്ഷെ ഈ ഒരു സാധനം നടുക്ക് വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് അതിലെ യേശുവിനെ കാണാൻ പറ്റുന്നത് അല്ലേ. അതുപോലെയാണ് നമ്മൾ ലാലേട്ടന്റെ അവിടെ കണ്ടത്. പേര് അറിഞ്ഞ് പറഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞ് അങ്ങനെ വന്നതാണ് ചേട്ടനെ കാണാൻ. അപ്പം മെയിനായിട്ട് നമ്മൾ എല്ലാ ആൾക്കാരും ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറെ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഇല്ല കേട്ടോ, ഒത്തിരി ദൂര സ്ഥലങ്ങളിൽ ഒരു 5-6 വണ്ടി വന്ന് നിപ്പുണ്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പം ചേട്ടൻ്റെ മോളാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത് മിടിക്കുകയാണ്. മുഖം കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം ചേട്ടൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോഴാണ് ചേട്ടൻ വന്നത്. അപ്പം ചേട്ടൻ ഒത്തിരി ഈ ഒരു നമ്മൾ ഈ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ലോകത്തിൻ്റെ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങളായിക്കോട്ടെ, ചെടികൾ, ഔഷധ ഗുണമുള്ള നീലക്കൊടുവേലി തൊട്ട് നമ്മൾ കേട്ടിട്ടില്ലാത്ത സസ്യങ്ങൾ വരെയാണ് ചേട്ടൻ്റെ. അതും ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണ് ചേട്ടൻ്റെ ഉള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. ചേട്ടൻ്റെ ഈ ഒരു കളക്ഷൻസും ഈ ഒരു ചെടിയുടെ എല്ലാം ഒന്ന് നിങ്ങൾ കണ്ടു നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും എത്രത്തോളം ഇല്ലയോ മത്തായ ഒരു ഇതാണ് ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോൾ ഒരിടത്ത് പോയാൽ ചെടി മാത്രമായിരിക്കും കാണുന്നത്, പക്ഷേ ഇത് ഒന്നിച്ച് നമുക്ക് എല്ലാവർക്കും കണ്ടു വന്നു. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്കൊരു അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ വ്യക്തമായിട്ട് അത് എന്തിനുപയോഗിക്കുന്നു, ഈ സാധനം എന്ന് ഏത് വർഷം ലോഞ്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചേട്ടൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് നമുക്ക് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ചുമ്മാ ഒന്നും അല്ല. ഇവനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ കാണാത്ത വർഷങ്ങൾക്ക് മുമ്പ് 100 വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങൾ വരെ ചേട്ടൻ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ലേ ചേട്ടാ? തീർച്ചയായിട്ടും. നമ്മുടെ പത്തനംതിട്ട ജില്ലയാണ് അടൂർ എന്ന് പറഞ്ഞ സ്ഥലം. അടൂർന്ന് നമ്മൾ ഇങ്ങോട്ട് വരാം. അടൂർന്ന് വരുന്നവർക്കാണെങ്കിൽ മണക്കാലം വന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് അന്തിച്ചറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അന്തിച്ചറ വന്നിട്ട് ശിലാ മ്യൂസിയം, ആരോട് ചോദിച്ചാലും മതി, ഇല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ശിലാ മ്യൂസിയം. അത് പിന്നെ ആഴ്ച ഇവിടെ നമ്മുടെ അടുത്തുള്ള ആരോട് ചോദിച്ചാലും, എല്ലാവരും നമ്മുടെ നല്ല സുഹൃത്തുക്കളാണ്, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. മറ്റൊരു കിടിലം വ്ളോഗുമായിട്ട് വരുന്ന നമ്പറെ ഗുഡ് ബൈ.